നമസ്കാരം പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇതുവരെ കടന്നു പോയതിൽ വെച്ച് ഏറ്റവും സങ്കീർണമായ ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്ത്യയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം അനിയന്ത്രിതമായി കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് US രംഗത്തെത്തുകയാണ്. ആശങ്ക മാത്രമല്ല, എല്ലാവിധ പിന്തുണയും നിങ്ങൾക്കുണ്ട് എന്ന് അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് നിലവിലെ സാഹചര്യത്തെ അഭിമുഖീകരിക്കാൻ ആവശ്യമായ എല്ലാവിധ പിന്തുണയും നൽകാനുള്ള നടപടികൾ US സ്ഥിരീകരിച്ചതായാണ് സ്റ്റേറ്റ് സെക്രട്ടറി ഓഫ് അറ്റോർണി ബ്ലിങ്കൻ അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഇന്ത്യയിലെ ഭരണാധികാരികളുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുമെന്നാണ് ബ്ലിങ്കൻ അറിയിച്ചിരിക്കുന്നത്. കോവിഡിൻ്റെ അതിതീവ്രമായ രണ്ടാം തരംഗം കാരണം ഇന്ത്യൻ സമൂഹം നേരിടുന്ന ദുരിതത്തിൽ US പങ്കുചേരുന്നതായും ഇന്ത്യൻ അധികൃതർക്കൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്നുമാണ് US വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ ജനതയ്ക്കും കോവിഡ് മുന്നണി പോരാളികൾക്കും ആവശ്യമായ എല്ലാവിധ സഹായവും എത്രയും പെട്ടെന്ന് എത്തിക്കുമെന്നും ബ്ലിങ്കൻ അറിയിച്ചിട്ടുണ്ട്. കോവിഡ് പ്രതിസന്ധി നേരിടുന്ന ഇന്ത്യയ്ക്ക് ആവശ്യമായ അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ US അഹോരാത്രം പ്രവർത്തിക്കുന്നതായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജേക്ക് സല്ലിവനും അറിയിച്ചിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളും വാക്സിനും ഉൾപ്പെടെ കോവിഡ് പ്രതിസന്ധി നേരിടാൻ ആവശ്യമായ എല്ലാവിധ സഹായവും ഇന്ത്യയ്ക്ക് അടിയന്തരമായി നൽകണം എന്നാണ് ബൈഡൻ ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം ഇപ്പോൾ ഉയർന്നത്. US ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികൾ, US സമൂഹത്തിലെ പ്രമുഖ ഇന്ത്യൻ വംശജനതയിൽ ഉൾപ്പെടെ വിവിധ കോണിൽ നിന്ന് ബൈഡന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. US ആവശ്യമായ അളവിൽ കവിഞ്ഞുള്ള വാക്സിൻ സംഭരണത്തിൽ നിന്ന് ഇന്ത്യക്കും മറ്റ് വാക്സിൻ ആവശ്യമുള്ള രാജ്യങ്ങൾക്കും നൽകണം എന്നാണ് പ്രമുഖ ഡെമോക്രാറ്റ് അംഗമായ എഡ് മാർക്കി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ നിലവിലെ സ്ഥിതി വിലയിരുത്തി ആവശ്യമായ സഹായം എത്തിക്കാനായി ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളും വിദഗ്ധരുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചതായി ബൈഡന്റെ വക്താവായ ജെയിൻ സാക്കി വെള്ളിയാഴ്ച അറിയിച്ചിരുന്നു. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇന്ത്യയിലേക്കുള്ള വാക്സിൻ കയറ്റുമതിയോ വാക്സിൻ നിർമ്മാണത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി സംബന്ധിച്ചോ സാക്കി പ്രതികരിക്കുന്നില്ല. രാജ്യത്ത് കോവിഡ് പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ സഹായിക്കാൻ തയ്യാറാകണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരോട് രാഹുൽ ഗാന്ധിയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെയും രാഷ്ട്രീയം മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്കാണ് ജനങ്ങൾ മുഴുവനും, പ്രവർത്തകർ മുഴുവനും കടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ പിന്തുണ ഇന്ത്യക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോകത്തെ എല്ലാ കോണുകളിൽ നിന്നും ഇത്തരത്തിൽ ഇന്ത്യക്ക് സഹായം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെടുത്തു പറയേണ്ടത് അമേരിക്കയുടെ പിന്തുണ തന്നെയാണ്. അമേരിക്ക എല്ലാ അർത്ഥത്തിലും ഇന്ത്യയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതായാണ് അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത പ്ലസ്. മലയാളി വാർത്ത പ്ലസ്, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.